ഹലോ വെൽക്കം ബാക്ക്. നമ്മളെപ്പോഴും നാടൻ സ്റ്റൈൽ ചിക്കൻ കറിയല്ലേ നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെ ഉണ്ടാക്കാറ്. ഇതൊരു വെറൈറ്റി ആട്ടോ. ഒരു ബൗളിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, കോൺഫ്ലോർ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടെ അരച്ച പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എല്ലാം കൂടെ ചേർത്ത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. 1 എങ്കിലും കുറഞ്ഞത് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു പാനിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് മീഡിയം സൈസ് സവാള ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആ ഓയിലിലോട്ട് തന്നെ ചിക്കനിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ എടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിലോട്ട് സവാള, കൊച്ചുള്ളി അതും കൂടി ഇട്ട് സോട്ട് ചെയ്തെടുക്കാം. ലൈറ്റായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി കുക്കർ തുറക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ കാണും, അത് വറ്റി വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് ഇതെല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റും. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ചിട്ടുള്ള വെള്ളം ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ആഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ വീതം ടൊമാറ്റോ സോസ്, ലെമൺ ജ്യൂസ്, സോയ സോസ് ഇത് 3 ആഡ് ചെയ്യാം. നമുക്ക് മല്ലിയില ആഡ് ചെയ്യാം. എന്നിട്ട് കുക്കർ വിസിൽ മാറ്റിയിട്ട് അടച്ചു വെച്ച് ചിക്കൻ വേവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.